ഇത് ഞാൻ പുന്നമട കായലിലാണ്, കായലിൻ്റെ അരികിലാണ് നിൽക്കുന്നത്. ഇത് കുട്ടനാടിൻ്റെ ഒരു വശമാണ്, അത് പുന്നമട കായൽ. ഇവിടെയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ്. അത് ഞാൻ ഇതുവരെ ഞാൻ എൻ്റെ കുടുംബവും ഇതുവരെ കെട്ടുവള്ളത്തിലോ ഒന്നും യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ആഗ്രഹം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കെട്ടുവള്ളം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ യാത്രയിൽ ഉണ്ടാകുന്ന ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ബോട്ട് യാത്രയാവാനുള്ള സമയമായി. ഈ ഏരിയയിലാണ് നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ഈ പുന്നമട കായലിലാണ്. ഈ കഴിഞ്ഞ ഓണത്തിനാണ് ഇതിൻ്റെ വള്ളംകളി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് ഭാരത് ജോഡോ യാത്രയിൽ നമ്മുടെ രാഹുൽ ഗാന്ധി വന്നിട്ട് ഇതേപോലെ ബോട്ട് റേസിലൊക്കെ പങ്കെടുത്തിരുന്നു. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്, രസകരമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കെട്ടുവള്ളത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം, അതിനകത്തുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പോൾ മനസ്സിലാവത്തില്ല. അപ്പോൾ ഫണ്ടടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന കെട്ടുവള്ളം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അതിനകത്തുള്ള സൗകര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വരൂ. ഇതാണ് ബെഡ്റൂം, ഫസ്റ്റ് ബെഡ്റൂം. അടിപൊളിയായിട്ടുണ്ടല്ലേ? വാ, നല്ല രീതിയിൽ ക്രമീകരിച്ച് വേണ്ട. വാ, സൂപ്പർ. നമ്മുടെ ബോട്ട് യാത്ര ആയിട്ടോ. ഇതാണ് 2ാമത്തെ ബെഡ്റൂം. ഇത് 2ാമത്തെ ബെഡ്റൂം. വരൂ. നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാം ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ സ്വന്തം പുന്നമട കായലിലാണ്. ഇവിടെ അറിയാമല്ലോ എല്ലാവർക്കും, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സ്ഥലം. ഇത് വളരെ മനോഹരമാണ്. കേരള തനിമയുള്ള ഈ ഒരു പ്ലേസ് കാണാൻ തന്നെ മനസ്സിന് എന്തൊരു കുളിർമയാണ്. ഇത് കണ്ടില്ലേ, കെട്ടുവള്ളങ്ങളുടെ ഒരു കൂട്ടം തന്നെയാണ് ഇവിടെ. ആ ഏരിയ അതല്ലേ നമ്മൾ വള്ളംകളി നടക്കുമ്പോൾ നമ്മുടെ ഗാലറി, അതല്ലേ? നമ്മുടെ കെട്ടുവള്ളത്തിൻ്റെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. നല്ല കാറ്റ്, അടിപൊളി കാറ്റല്ലേ? ഫാൻ വേണ്ട, അതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത. സാധാരണ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം പോകുന്ന ബീച്ചിലോട്ടാണ്. ഇപ്രാവശ്യം വന്നപ്പം ഞാൻ പറഞ്ഞു ചുമ്മാ എങ്കിൽ പുന്നമട കായലൊന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലേറ്റായി പോയായിരുന്നു, 6 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇരുട്ടിപ്പോയി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നടന്നിട്ട് ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കെട്ടുവള്ളത്തിൽ യാത്ര ചെയ്യാൻ ബുക്ക് ചെയ്യുന്നതിനൊക്കെ ഇത്ര രൂപയാവുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അകത്തൊക്കെ കയറി നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര അങ്ങ് ബോധിച്ചു. അപ്പോൾ അവർക്ക് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ കൈ കൊടുത്ത്. അതുകൊണ്ടാണ് നമ്മൾ ചേച്ചി
22 വർഷമായി. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഇറങ്ങിയായിരുന്നു. കുഞ്ഞായിട്ട് ചെറിയ വെള്ളം, പക്ഷേ ഇതുവരെ കയറിയിട്ടില്ല. ശരിക്കും നിങ്ങൾ രണ്ടുപേരാണ് ഇവിടെ ആലപ്പുഴക്കാരികൾ. പക്ഷേ എപ്പോഴും നമ്മൾ ഉണ്ടല്ലോ വീടിനടുത്ത് കിടക്കുന്ന ഇതിൽ നമ്മൾ ഭയങ്കര മോശമായിരിക്കും. കാരണം നമ്മൾ കയറത്തില്ല. കാരണം നമ്മൾ അടുത്തുണ്ടല്ലോ, എപ്പോഴും കയറാമല്ലോ എന്ന് വിചാരിക്കും. അതെ, ഞാൻ വള്ളംകളി കണ്ടിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഞാൻ ഇവിടെ ആലപ്പുഴ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വള്ളംകളി കണ്ടിട്ടുണ്ട്. സ്പീഡ് ബോട്ടിൽ നല്ല ബാലൻസ് ഇല്ലെങ്കിൽ എപ്പോൾ വെള്ളത്തിൽ പോയെന്ന് ചോദിച്ചാൽ മതി. ഇവിട്ടാ ഇതുണ്ട് നോക്ക്, മോൻ ഇഷ്ടപ്പെട്ടത്. ഇതൊന്ന് കായലേ ഇത്. നമ്മളെവിടെ വള്ളത്തിലാണ് പോകുന്നത്. ഇതാണ് കെട്ടുവെള്ളം. കെട്ടുവെള്ളം കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിനാണ് കെട്ടുവെള്ളം എന്ന് പറയുന്നത്. അയ്യോ അങ്ങോട്ടൊന്നും പോലെ താഴെ ഇറക്കണം. ഓ അടിപൊളിയായിട്ടുണ്ടല്ലേ. വീശി എടുക്കുക. അത്ര വെള്ളം ബോട്ട് മുങ്ങുന്നു. കാരണം അത് നല്ല ബാലൻസ് ചെയ്ത് നിൽക്കും അത്. അപ്പൊ ഇത് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി അങ്ങനെ ഫുള്ള് അതാണ് നമ്മുടെ ലേക്ക് പാലസ് റിസോർട്ട് ആലപ്പുഴയിലെ. പൊളി. നീലാകാശം, ഈ കായലിൻ്റെ ഭംഗി, തെങ്ങുകൾ, ഇതെല്ലാം കൂടെ നിൽക്കുന്ന കാണുന്ന ഈ സീനറി എന്തൊരു ഭംഗിയാണല്ലേ സുഹൃത്തുക്കളെ. എവിടെ ചാടിക്കോ. ചാടിക്കും. എടുക്കും. ഒരുപാട് രണ്ടുപേരും എങ്ങോട്ട് ചാടണം? നമ്മൾ ഇങ്ങോട്ട് ചാടണം. ഇവർ രണ്ടും കൂടെ ഒരുമിച്ചോ? ചാടിക്കോ. ചാടും. വേണ്ട അങ്ങനെ ചാടരുത്. പൊക്കി ഇവിടെ ഒരു അമ്പലമുണ്ട്. ദേവീക്ഷേത്രമാണ്. കാവുങ്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം. നന്നായിട്ട് നല്ല രസമുണ്ടല്ലേ. ഇത് കായലിൻ്റെ തൊട്ടരികിലായുണ്ട്. നമ്മളിപ്പോൾ ഫിനിഷിംഗ് പോയിന്റ്, അതായത് നമ്മളുടെ ഹോൾട്ട് ചെയ്യുന്ന ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ഫുൾ നൈറ്റ് സ്റ്റേ ആണ്. അതിനുശേഷം രാവിലെ ഏകദേശം 7 മണിയാകുമ്പം അവർ വീണ്ടും ഒരു റൈഡ് കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് 7 മുതൽ 8 വരെ, 8:30-ക്ക് ശേഷം നമ്മൾ വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ കുടുംബം. ഇത് ഞങ്ങളുടെ കസിൻസും എല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മുടെ DJ ഹാൾ. പാർട്ടി സ്റ്റാർട്ട്സ്. ഫുൾ എനർജി. ദേവൂട്ടനൊരു അടിപൊളി ഡ്രൈവ് കൊടുക്കാൻ പോവാണ്. ദേവൂട്ടനാണ് സ്രാങ്ക് ക്യാപ്റ്റൻ. എങ്ങോട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്? ബീച്ചിലോട്ട് കൊണ്ടുപോകണോ? ഓ ദേവൂട്ടൻ ഡ്രൈവിംഗ് സൂപ്പർ.
ദേവട്ടം പറയുന്ന ആരും കേൾക്കുന്നില്ല. ബീച്ചിലെത്തി. പിന്നെ കുറച്ചുകൂടെ പോകണം. ഓ അപ്പൊ ചായ അപ്പൊ നമുക്ക് എല്ലാവർക്കും അവസരമാണ്. പാട്ട് പാടാനുള്ള അവസരം. അഭിജിത്ത് പാട്ടുകാരൻ വരും. അഭിജിത്ത് കൊല്ലം. ഹായ്. ഇവിടെ നമുക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഹാ എല്ലാവരും ഇതിനകത്ത് കയറിയോ? കൊള്ളാം കൊള്ളാം മതി. ഹണിമൂണിനെ ഇതുപോലൊരു ഹൗസ് ബോട്ട്. അതെ അതെ ഒരു പാട്ട് പാടത്തില്ലെന്ന് പഠിക്ക ജീവാംശമായി. അടുത്തായി നീലോട്ടൻ ഒരു പാട്ട് പാടുന്ന പാട്ട്. കുഞ്ഞുറങ്ങി. ഞങ്ങളും ഉറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നാളെ രാവിലെ പങ്കുവയ്ക്കാം. അപ്പോൾ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.